ദീനദയാൽ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചർ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജറും ചരിത്ര ഗവേഷകനുമായ വേളായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷമായ നവതികഥയുടെ ഉദ്ഘാടനം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിച്ചു. ചരിത്ര പഠന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് വേളായുധൻ പണിക്കശ്ശേരിയുടേതെന്ന് ഗവർണർ അഭിപ്രായപ്പെട്ടു. ഫോക്ലോർ തുടങ്ങിയ മേഖലകളിൽ നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച അദ്ദേഹത്തിൻ്റെ സ്ഥിരോത്സാഹം നമുക്ക് എല്ലാം മാതൃക ആണ്. സരസ്വതി വിദ്യാനികേതൻ സ്കൂളിൻ്റെ മാനേജർ ആയ അദ്ദേഹത്തിൻ്റെ കീർത്തികൾ കേരള സാഹിത്യ അക്കാദമി, കേരള സർക്കാർ എന്നിവയുടെ പുരസ്കാരം നേടി. അദ്ദേഹത്തിൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ ഇന്ന് പാഠപുസ്തകം ആണ്. എങ്കടി യൂറിൻ എൻ്റെ ആദ്യ സന്ദർശനം ആണ്. ഇവിടെ വരാനും നിങ്ങളെ എല്ലാവരെയും കാണാനും വേളായുധൻ പണിക്കശ്ശേരി എന്ന മഹത് വ്യക്തിയെ പരിചയപ്പെടാനും സാധിച്ചതിൽ ചരിതാർത്ഥ്യം ഉണ്ട്. അദ്ദേഹത്തൻ ആരോഗ്യവും സന്തോഷവും നിരഞ്ജ ഭാവി ജീവിതം ആശംസിക്കുന്നു. ടുഡേ ആസ് വി കൺവേ അവർ ഹാർട്ടി നവതി ആശംസകൾ ടു ശ്രീ വേളായുധൻ പണിക്കശ്ശേരി. നവതിക സ്വാഗത സംഘം ചെയർമാൻ ഗോപിനാഥ് വന്നേരി അധ്യക്ഷത വഹിച്ചു. ദീനദയാൽ ട്രസ്റ്റ് സെക്രട്ടറി ഐ എ മോഹനൻ, കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, രാഷ്ട്രീയ സ്വയം സേവക സംഘം സംസ്ഥാന കാര്യവാഹ് പി എൻ ഈശ്വരൻ എന്നിവർ ആശംസകൾ നേർന്നു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വേളായുധൻ പണിക്കശ്ശേരി എഴുതിയ 65-ാമത് ചരിത്ര ഗ്രന്ഥമായ സിന്ധു നദീതട സംസ്കാരവും പ്രാചീന ഭാരതത്തിലെ സർവകലാശാലകളും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നവതിക സ്വാഗത സംഘം ചെയർമാൻ ഗോപിനാഥ് വന്നേരി ആദരിച്ചു. തുടർന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ വേളായുധൻ പണിക്കശ്ശേരിയെ ആദരിച്ചു. വേളായുധൻ പണിക്കശ്ശേരി മറുപടി പറഞ്ഞു. തുടർന്ന് വിവിധ സംഘടനകളും വ്യക്തികളും വേളായുധൻ പണിക്കശ്ശേരിയെ ആദരിച്ചു. ചരിത്ര ഗവേഷകൻ വേളായുധൻ പണിക്കശ്ശേരി എഴുതിയ പുസ്തകങ്ങളുടെയും അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകളുടെയും പ്രദർശനമായ ചരിത്ര സരണി ഗവർണർ സന്ദർശിച്ചു. ദേശീയ ഗാനാലാപനത്തോടെ നവതികയ്ക്ക് തിരശ്ശീല വീണു.